പ്രിയരെ, ഭാസുരമായ ഒരു കാലഘട്ടത്തിൻ്റെ സുന്ദരമായ ഓർമ്മകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഓണം. ഓണം ആഗ്രഹിക്കാത്ത ഒരു മലയാളിയും ലോകത്തുണ്ടാവില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ ആർഭാടപൂർണമായി ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഓണം. ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് സ്കൂളിൽ ആഘോഷിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും ഓൺലൈനായി തന്നെ ഓണാഘോഷങ്ങളൊക്കെ നടത്തുന്നതിന് നമുക്ക് സാധിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഐശ്വര്യപ്രദമായ ഒരു ഓണക്കാലം ഞാൻ ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മകളാൽ സമൃദ്ധമാകട്ടെ നമ്മുടെ ഓണം. താങ്ക് യു. ഓണം പൊന്നോണം എന്നാണ് നാം പറയുന്നത്. സത്യമായി അത് നമ്മുടെ ജീവിതത്തിൽ ഒരു സുവർണ കാലമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരും. ഒരുമയുടെയും ഒത്തുചേരലിൻ്റെയും നല്ല പാഠങ്ങൾ പകർന്നു തരുന്ന ഈ ഓണനാളിൽ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ആഘോഷമായ ഓണം ജാതിമത ഭേദമന്യേ മലയാളികൾ സാഘോഷം കൊണ്ടാടുന്നു. ഈ വിഷം നിറഞ്ഞ സന്ദർഭത്തിൽ ഓണാഘോഷ പരിപാടികൾ ഓൺലൈനിലൂടെ നടത്തപ്പെടുന്നു. നമ്മുടെ നാടൊരുങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലും ഓണാഘോഷ പരിപാടികൾ ഓൺലൈനിലൂടെ നടത്തപ്പെടുകയുണ്ടായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഉണ്ണിച്ചാരി വടിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിന്നാലോ സന്ധ്യവരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിച്ചണ്ടേ ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണിച്ചാടി മടങ്ങല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിലെ തിരുവോണം ഓണക്കോടിയുടത്താലോ ഓണപ്പാട്ടുകൾ പാടേണം ഓണസദ്യ ഉണ്ടിട്ട് ഓണക്കളികൾ കളിച്ചേണം ഓണത്തപ്പമാവേലി ഞങ്ങളുടെ കൊണ്ട് നിന്നപ്പം. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം രണ്ടാമണിലു തിരുവോണം ഓണക്കോടിയോട്ടല്ലോ ഓണപ്പാട്ടുകൾക്ക് പാടേണം. കൂട്ടാച്ചങ്ങാതി ഒന്ന് കഴിക്കാൻ പോവന്ന് ഒന്ന് കഴിച്ചു കഴിഞ്ഞാലോ ഒന്ന് ആടാൻ പോവാലോ നീ കൂട്ടാച്ചങ്ങാതി ഒന്ന് കഴിക്കാൻ പോവന്നു കഴിച്ചു കഴിഞ്ഞാലോ ഒന്ന് ആടാൻ പോവാലോ. മാലി ഫ്രണ്ട്സിന് വന്ദനം. ഓണം നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. സ്നേഹത്തിന്റെയും
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും വിളിയും കൂടിയാണ് ഓണം. ചിന്ന മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. നമ്മള് 10 ദിവസം വരെയും നമ്മുടെ വീടിന്റെ മുറ്റത്ത് പൂക്കളം ഇടണം. ആ ദിവസം മഹാബലി നമ്മളെ കാണാൻ വരുന്നു എന്നാണ് ഐതിഹ്യം. ഇതാരാണ് അറിയണ്ടേ? പണ്ട് കേരളം ഭരിച്ച രാജാവാണ് മഹാബലി. ആരന്റെ കണ്ണത്തിലെ ആരണ്ട കൊത്തണത്, ആരന്റെ തെങ്ങും മേലെ ആരണ്ട ചെത്തണത്, അല്ലച്ചങ്കാവിലെ കോരന്റെ കുട്ടിയാണ് ഞാനണ്ട പാടത്തെ കരുമാടി മുത്താണ്. കളിക്കും കോരനും കളിയൂല ഞാനാണ്, കാക്കൂനും ചിരുന്തയ്ക്കും കുഞ്ഞാഞ്ഞ ഞാനാണ്. അവരാതെ നേരം പോയി മുമ്പേലും ഞാനുണ്ട്, വളരെ കൂട്ടിട്ട് കൊയ്യാനും ഞാനുണ്ട്. പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. ഒന്നാം ഓണം പൊന്നോണം, പിന്നത്തെ ഓണം തിരുവോണം. ഒന്നാം ഓണം പൊന്നോണം, പിന്നത്തെ ഓണം തിരുവോണം. ഓണം വന്നു പടിക്ക് കേറി ഓണത്തപ്പ മാവേലി. ഓണം വന്നു പടിക്കൽ കേറി ഓണത്തപ്പ മാവേലി. ഓണം ഓണം പൊന്നോണം, രണ്ടാം നാളില് തിരുവോണം. ഓണക്കോടി കൊടുത്താലോ ഓണപ്പാട്ടുകൾ പാടണം. ഓണസദ്യ ഉണ്ടിട്ട് ഓണക്കളി കളിക്കണം. ഓണത്തപ്പ മാവേലി ഞങ്ങളും ഉണ്ട് നിന്നപ്പം. പൂവേ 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 പുലിപ്പൂവേ പൊൻപുള്ളടി നീരാടി പൊന്നാവണി വടവായി മലയാള കടയാകി സവമേളം. ഈ മലയാള കടയാകി സവമേളം. തുമ്പ പൂച്ചിരി തൂകി കാക്ക പുന്നിരുത്തമായി വടമെന്നിൽ കതുവം.
പൂത്തുമ്പി പൂവാത്തുമ്പി പൂക്കലോരിക്കാൻ വാത്തുമ്പി പൂത്തുമ്പി പൂവാത്തുമ്പി പൂക്കലോരിക്കാൻ വാത്തുമ്പി പൊന്നോണം വന്നല്ലോ തമ്മന്ന പിറന്നല്ലോ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഓണത്തിനെ പറ്റി 2 വാക്കാണ്. ഓണം നമ്മുടെ കേരളത്തിന്റെ ദേശോത്സവമാണ്. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമാണ് ഓണം. ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. അത്തം 1 മുതൽ 10 ദിവസം വരെ വീടിന്റെ പിന്നിൽ അത്തപ്പൂക്കൾ ഇടുന്നു. അന്നേ ദിവസം മാവേലി നമ്മളെ കാണാൻ വരുമെന്ന വിശ്വാസം നമുക്കുണ്ട്. കൂട്ടുകാരെ, മാവേലി ആരാണെന്നറിയാവോ? പണ്ട് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു മാവേലി. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടെടുത്തല്ലോ, ചാടി മറന്നല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. എല്ലാവർക്കും ഓണാശംസകൾ. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം. സംഗീതം പൂവേ പൊലി പൂവേ പൊലി പൂവേ
കഥ പറയാൻ പോവാണ്. പണ്ട് ഭരിച്ചിരുന്ന രാജാവിന്റെ പേരായിരുന്നു മാവേലി. മാവേലി ഭരിച്ചിരുന്ന സമയത്ത് പ്രജകൾക്ക് സന്തോഷവും സമാധാനവും ആയിരുന്നു. പ്രജകളുടെ ഈ സന്തോഷം കണ്ട് ദേവന്മാർക്ക് അസൂയ തോന്നി. ദേവന്മാര് മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയി പറഞ്ഞു. മനസ്സോടെ മഹാവിഷ്ണു അതിനെ സമ്മതിച്ചു. മഹാവിഷ്ണു ബ്രാഹ്മണനായി മാവേലിയുടെ അടുത്ത് പോയി 3 അടി മണ്ണ് തരാൻ പറഞ്ഞു. മഹാബലി അതിന് സമ്മതിച്ചു. അത് കേട്ട് ബ്രാഹ്മൺ മുക്തനായി. ഒരു കാല് വെച്ച് ഭൂമിയും മറ്റേ കാല് വെച്ച് മൺവളമെടുത്തു. 3ാമത്തെ കാല് എവിടെയാ വെക്കണ്ടേന്ന് മാവേലി പറഞ്ഞു, എന്റെ തപസ്സി വെച്ചോളാൻ. ഇത് കേട്ട് ബ്രാഹ്മൺ പാതയിലോട്ട് ചവിട്ടി താഴ്ത്തി. അതിന്റെ മുമ്പേ മാവേലിയുടെ സത്യസന്ധത കണ്ട് ഒരു വരം കൊടുത്തു. ആ വരമാണ് വർഷത്തിൽ ഒരിക്കൽ താങ്കളുടെ സ്നേഹമുള്ള പ്രജകളെ കാണാൻ വരുന്നത്. അതായിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ചാടി മറഞ്ഞല്ലോ കൂട്ടുകാരെ, വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ. ഓതിട്ടിട്ടാരോ തിട്ടിട്ടേ തിട്ടേ തരരീരീരോ. ഓതിട്ടിട്ടാരോ തിട്ടിട്ടേ തിട്ടേ തരരീരീരോ. കുടിക്കാനും കുളിക്കാനും ചെടികൾക്ക് നനയ്ക്കാൻ ജലം വേണം എന്നാ
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്. ഓണപ്പാട്ടിൻ ചുരുന്നവരെ കാണാൻ നല്ലൊരു മുത്തച്ഛൻ ഓലക്കുടയും നിറച്ചിരിയും നീളൻ മുടിയും നെടുക്കുറിയും കാളിൽ കടകട മെതിയടിയും പീലി കസയും പുടവകളും പൂവേ പലി പൂവേ പലി പൂവേ പലി പൂവേ പൂവേ പലി പൂവേ പലി പൂവേ പലി പൂവേ ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം ഓണം വന്നു പടിക്കൽ കയറി ഓണത്തപ്പ മാവേലി ഓണത്തപ്പ മാവേലി എല്ലാവർക്കും എൻ്റെ ഓണച്ചെല്ലുകൾ കാണും വിറ്റും ഓണം ഉള്ളത് കൊണ്ട് ഓണം പോലെ ഓണത്തിനൊരു പുട്ടുകച്ചവടം അത്തം കറുത്താൽ ഓണം വെളുക്കും മാവേലി നാടു വാണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തു ആർക്കും ഒട്ടില്ല ദാനം കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളം പറയും ചെറുനഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിന് തിരുവോണം ഓണക്കോടി കൊടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം ഓണം പൊന്നോണം രണ്ടാം നാളിന് തിരുവോണം ഓണക്കോടി എടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം ഓണപ്പന്തി ഉണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം ഓണത്തപ്പ മാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം ഓണം പൊന്നോണം നന്നാണ് തിരുവോണം ഓണക്കോടി എടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം ഓണച്ചട്ടി കൊടുത്ത് ഓണക്കളികൾ കളിക്കണം ഓണത്തപ്പ മാവേലി ഞങ്ങളുമുണ്ട് പൂവേ പലി പൂവേ പലി പൂവേ പലി പൂവേ ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം ഓണം വന്നു പടിക്കൽ കയറി ഓണത്തപ്പ മാവേലി ഓണത്തപ്പ മാവേലി ബഹുമാനപ്പെട്ട അധ്യാപകരെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ഇന്ന് കുറച്ച് പഴം ചൊല്ലുകളാണ് പറയാൻ പോകുന്നത് അത്തം 10 പൊന്നോണം ഓണത്തിന്റെ ഇടയ്ക്കോ കുട്ടിക്കച്ചവടം ഓണം പോലെയാണോ തിരുവാതിര ഓണം കേറാൻ മൂല പാട്ടുപൂത്തുമ്പികൾ പാട്ടുമാ എത്തുന്നു നട്ടിലും വീട്ടിൽ നമ്മന്നേ നട്ടുപൂത്തുമ്പികൾ പാട്ടുമായെത്തുന്നു നട്ടിലും വീട്ടിൽ നമ്മന്നേ ഓണം വന്നീ മനസ്സ് ഓണം വന്നേ ഓർമ്മപ്പൂക്കൾ വിടരും നാളും വന്നേ മോഹപ്പാടം വിളയും ചിങ്ങം വന്നേ ഓമൽ കനവിൽ പൂവേ പൊലിയും വന്നേ അത്തം 10 പൊന്നോണം മിന്നെത്തി നിറവിൽ തിരുവോണം ഓണത്തുമ്പിയും ഓണപ്പൂക്കളും ഒന്നായി വരവായി മലനാട്ടിൽ
അത്തമ്പത്തിന് പൊന്നോണം ഇന്നെത്തി നിറവിൽ തിരുവോണം. ഓണത്തുമ്പിയും ഓണപ്പൂക്കളും ഒന്നായി വരവായി മലനാട്ടിൽ. ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ, ഓർമ്മപ്പൂക്കൾ വിടരും നാളം വന്നേ. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാത്തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ, നീ വെറുതെ പോകരുതേ ഓണമൊരുക്കാൻ വാത്തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാത്തുമ്പി. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തങ്ങൾക്കു മുട്ടില്ല താനം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിത് തിരുവോണം. ഓണക്കോടി ഉടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യ ഉണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി വന്നല്ലോ, കൂട്ടുകാരെ വരുന്നില്ലോ, വീട്ടിലിരുന്നാലോ, സന്ധ്യന് മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, സന്ധ്യന് മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. തിരുവോണരാവ് വിരിയും കിനാവ് ഇടനെഞ്ചിൽ കേൾക്കും പൂവി പൊലിമേളം. തിരുവോണരാവ് പൊന്നിൻ നീലാവ് നാടാകെ പൂവേ പൂവി പൊലിമേളം. വസിക്കും കാലം ആപത്തങ്ങാക്കൂമിട്ടില്ല താനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണ തുമ്പി. പൂക്കൊണ്ട് മൂടും പൊന്നിഞ്ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻപാടം. പൂക്കൊണ്ട് മൂടും പൊന്നിഞ്ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻപാടം.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തഞ്ച് തിര ചോദി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തഞ്ച് തിര ചോദി. പുന്നെല്ലിൻ ഓണപ്പൂക്കൾ പറിച്ചില്ലേനി, ഓണക്കോടി ഉടുത്തില്ലേനി, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ, മണിമുറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വച്ചില്ലേ, കാലം മുഴുവൻ പോയല്ലോ കാണാൻ കിട്ടാതായല്ലോ, നാമല്ലാതിവിടില്ലല്ലോ നാണിച്ചിങ്ങനെ നിന്നാലേ. ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം, ഒന്നാം ഓണം പൊന്നോണം പിന്നത്തെ ഓണം തിരുവോണം, ഓണം വന്നു പഠിക്കൽ കേറി ഓണത്തപ്പ മാവേലി, ഓണത്തപ്പ മാവേലി, ഓണക്കൊടി ഉടുക്കണ്ടേ ഓടിച്ചാടി നടക്കണ്ടേ, ഓണപ്പാട്ട് പാടണ്ടേ ഓണത്തപ്പ മാവേലി, ഓണത്തപ്പ മാവേലി. മഴമാറി മാനം തെളിഞ്ഞു സൂര്യൻ തലയൊന്നു നീട്ടി പൂകൾ നിന്നു ചിരിച്ചു, പൂവിളി എങ്ങും മുഴങ്ങി, പൂകൾ നിന്നു ചിരിച്ചു, പൂവിളി എങ്ങും മുഴങ്ങി. ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ. ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ. ഉത്രാടപ്പൂനിലാവേ വാ. Onam is the biggest festival of Kerala. It is a harvest festival celebrated in Kerala during the month of August or September. It falls in Chingam, which is the first month of Malayalam calendar. The celebration lasts for 10 days. नमस्ते दोस्तों, आज मैं आपके सामने ओणम का बारे में बात रही हूँ। ओणम केरल का एक प्रमुख त्योहार है। ओणम चिंग महीने में मनाया जाता है। यह त्योहार राजा महाबली की याद में मनाया जाता है। इस दिन लोग अपने अपने कार्यों में रंगोली बनाता है। धन्यवाद। ചില പ്രശസ്ത കവികളുടെ ഏതാനും ചില കവിതകളാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ പാരായണം ചെയ്യാൻ പോകുന്നത്. ആദ്യമായി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചെങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ, മണിമിറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, മണിമിറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ. അടുത്തതായി കുഞ്ഞുണ്ണി മാഷിന്റെ ഓണപ്പൂക്കുട ചൂടിക്കൊണ്ടൻ ഓണത്തപ്പനെഴുന്നള്ളുമ്പോൾ പൂവേ പൊലിപ്പൂവേ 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 പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ, പൊൻവെയിലും പൂനിലാവും പൊന്നോണപ്പകലൊളിരാവുളെ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്,
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. എന്തൊരു ചന്തം മാവേലി നിന്നെ കാണാൻ കൊതിയായി കുടയും ചൂടി കുമ്പകുലുക്കി വരണം ഞങ്ങളെ കാണാനായി വരണം ഞങ്ങളെ കാണാനായി. അത്തം 10 തിരുവോണം സദ്യൊരുക്കി കാത്തിടാം കുടവയറൊന്ന് നിറയ്ക്കണ്ടേ കുണങ്ങി കുണങ്ങി നടക്കണ്ടേ കുണങ്ങി നടക്കണ്ടേ. കൊറോണയുണ്ടെന്നിവിടെല്ലാം മാസ്കും ഗ്ലൗസും കരുതണം സാനിറ്റൈസർ നൽകിയിടാം മകലം കാട്ടി നടന്നോളൂ മകലം കാട്ടി നടന്നോളൂ. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ അത്തം വന്നു പിറന്നല്ലോ നീ വെറുതെ പോകരുതേ ഓണമൊരുങ്ങാൻ വാ തുമ്പി. അത്തം 10 പൊന്നോണം പുത്തൻ കോടി കേണം ഉപ്പേരി പപ്പടവും പുത്തരി ഊണു ഉണ്ണേണം ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കണം മാവേലി മണ്ണിന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കൾ ഒരുക്കാൻ വാ തുമ്പി. ചിങ്ങക്കലി വരവായി പൊന്നിൻ പൂക്കാലം മാമലനാടിൽ ഉത്സവനാളിൽ ചിങ്ങത്തിരുവോണം വസന്തകാലം വിരുന്നു വന്ന് പൂക്കളമായെങ്ങും മാവേലി തമ്പുരാനെന്നെഴുന്നള്ളുന്നു വസന്തകാലം വിരുന്നു വന്ന് പൂക്കളമായെങ്ങും മാവേലി തമ്പുരാനെന്നെഴുന്നള്ളുന്നു മൂവന്തി ചെമ്മാനം പൂക്കുട ചൂടുന്നു തുമ്പ പൂക്കതിർകളേന്തി പാങ്ങിന ഒരുക്കുന്നു മാവേലി മന്നൻ വിരുന്നു വന്നു കേരള നാട്ടിൽ പൊന്നി ചിങ്ങത്തിരുവോണം. ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല വരൽ അതേ ഇല്ല പാരിൽ മാവേലി നാടു വാഴിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. Onam is the biggest festival of Kerala. It is a harvest festival celebrated in Kerala during the month of August or September. It falls in Chingam, which is the first month of Malayalam calendar. The celebrations last for 10 days. The first day of Onam is called Attam. During these days, people decorate their homes with flowers arranged in circular shape called Pookalam. During the next 9 days, people make Pookalam in various shapes and sizes. The final day of Onam is called Tiruvonam. Onam is right around the corner. In India, we have Onam holiday.
We all look forward to a new dress, Ona Sadhya, playing on the swing, Attapookalam, Tiruvadai, and so on. Yes, these are all the celebrations, but Onam is a time to remember a king who was so just and was so kind that the people of his kingdom were so happy because they were treated equally. We believe each Onam is a time that King Mahabali comes to visit his people. ഓണത്തെ കുറിച്ചുള്ളതാണ് ഒരു വസന്തകാലത്തിന്റെ ഓർമ്മകളും പൂവിളികളും ആഘോഷങ്ങളുമായി ഈ പൊന്നു ചിങ്ങമാസത്തിൽ മറ്റൊരു ഓണക്കാലവും കൂടി വരവായി. ഓണവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും നിലവിലുണ്ടെങ്കിലും നാം എല്ലാവരും വിശ്വസിക്കുന്നത് മഹാബലിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളാണ്. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ പ്രജാവത്സലനായ മഹാബലി രാജാവ് തന്റെ പ്രജകളെ കാണാൻ എല്ലാ വർഷവും എത്തുന്നതാണ്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തിരുവോണം വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഓണം. വീട്ടുമുറ്റത്ത് അത്തപ്പൂക്കളം, പുലികളി, തുമ്പിതുള്ളൽ, വള്ളം കളി, കൈകൊട്ടിക്കളി, വടംവലി, ഊഞ്ഞാലാട്ടം എല്ലാം ചേർന്ന കൂട്ടായ്മകൾ പരസ്പരം സ്നേഹവും സഹോദര്യവും വിളിച്ചോടുന്നു. ഇത്തരം നിറമുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ് ഓരോ ഓണക്കാലവും. ഓണം ഒരു വിളവെടുപ്പിന്റെ ഉത്സവമാണ്. പഞ്ഞമാസമായ കർക്കിടമാസത്തിൽ നിന്നും സമൃദ്ധിയുടെ കാലമായ ചിങ്ങമാസത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നതാണ് ഓണം. ओणम का त्योहार पूरे 10 दिन बड़ी धूमधाम से मनाया जाते हैं. ओणम के पर्व पर प्रतिफोज का बड़ा महत्व है. इस उत्सव का आरंभ अत्तम से जूटे होता है. घरों के आंगन में रंग बिरंगे फूलों की रंगोली बनाते हैं. इस अवसर पर मंदिर या अन्य धार्मिक रात सजाए जाते हैं. लोग एक दूसरे के घर जाते हैं और आपसे में उपकार लेते देते हैं. Mahabali, the righteous Asura king, ruled Kerala decades ago. While the people were immensely happy under his reign, the gross envious on his popularity and abhorred Lord Vishnu. Disguised as a poor Brahmin, Vishnu asked Mahabali for a piece of land that he could cover in 3 footsteps. When he grew to an enormous size, covering the entire heaven and the earth in one step each, turning to Mahabali, he asked for place to place his 3rd step. Mahabali bowed and offered him his head. Pleased with his generosity, Lord Vishnu blessed him before sending him to the nether worlds. He granted him permission to visit his subjects once every year, and this visit is celebrated as Onam. Thank you. കേരള നാട്ടിലേക്ക് വന്നപ്പോൾ സർക്കാർ വക ഒരു ബോർഡ് കണ്ടു. ഈ ഓണം സോപ്പിട്ട്, മാസ്ക് ഇട്ട്, ഗ്യാപ്പിട്ട് എന്ന്. തിരക്കിയപ്പോൾ കൊറോണ ഇവിടം വിട്ടു പോയിട്ടില്ല എന്ന് മനസ്സിലായി. എന്നാലും ടെക്നോളജി വളർന്നത് കൊണ്ട് വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടില്ല എന്നും മനസ്സിലായി. നമ്മുടെ കാലത്ത് ഈ ടെക്നോളജി ഒന്നും ഇല്ലായിരുന്നു. എങ്കിലും എല്ലാവരും തമ്മിൽ സ്നേഹവും എല്ലായിടത്തും സമ്പൽ സമൃദ്ധിയും ആയിരുന്നു. ത്യാഗമുള്ളിടത്തെ വിജയമുള്ളൂ. പലരുടെയും ത്യാഗങ്ങളാണ് ഇന്ന് കൊറോണ കാലത്തും ലോകത്തിന് മാതൃകയായി കൊറോണയെ നേരിടാൻ മലയാളികൾക്ക് സാധിക്കുന്നത്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ
തിരുവോണ സദ്യയൊരുക്കാൻ മാകേറും കോടിയെടുത്ത തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ ചിരിയാലെ പൂച്ചൊരിയൂ നീ ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണാവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും കിളിപ്പാട്ടിൻ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിൽ പൂനുള്ളുവാൻ വരുവോണമേ ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണാവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മ ദിനമായിട്ടാണ് നാം ഓണം ആഘോഷിക്കുന്നത്. മഹാബലിയുടെ ഭരണകാലത്ത് മനുഷ്യരെല്ലാം ഒത്തൊരുമയോടെ ജീവിച്ചു. കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാത്ത സമൃദ്ധിയുടെ കാലമായിരുന്നു അത്. എന്നാൽ മഹാബലിയുടെ ഭരണം ദേവന്മാരെ അസൂയപ്പെടുത്തി. തുടർന്ന് മഹാവിഷ്ണുവിന്റെ അടുക്കലെത്തി അസൂയാലുക്കളായ ദേവന്മാർ മഹാബലിയെ കുറിച്ച് പറഞ്ഞു. ദേവന്മാരുടെ ആവശ്യപ്രകാരം വാമനവേഷം പൂണ്ട് മഹാവിഷ്ണു മഹാബലിയുടെ അടുത്തെത്തി. ഭിക്ഷ ചോദിച്ചു. മഹാബലിയിൽ നിന്ന് 3 അടി മണ്ണ് വാമനൻ ആവശ്യപ്പെട്ടു. 3 അടി മണ്ണ് അളന്നെടുക്കാൻ മഹാബലി അനുവാദവും നൽകി. ആകാശം മുട്ട വളർന്ന വാമനൻ തന്റെ കാൽ അളവ് പോലാക്കി. ആദ്യ 2 അടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. 3ാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തി. ആണ്ടിനൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ തന്റെ പ്രജകളെ കാണുവാൻ വേണ്ടി അനുവാദവും കൊടുത്തു. അതുകൊണ്ടാണത്രേ മഹാബലി തമ്പുരാൻ തിരുവോണ നാളിൽ നമ്മെ കാണാൻ വരുമെന്ന് നാം വിശ്വസിക്കുന്നത്. എന്തേ വന്നില്ല മാവേലി വന്നില്ല ഇന്നോ നാട്ടിൽ പൊന്നോണം ചിങ്ങം പിറന്നു മാനം തെളിഞ്ഞു തുമ്പപ്പൂ ചിരിച്ചതില്ല ചിങ്ങം പിറന്നു മാനം തെളിഞ്ഞു തുമ്പപ്പൂ ചിരിച്ചതില്ല ചെത്തിമന്ദാരം ചേമന്തി പൂക്കും താടും വീടും ഉണർന്നതില്ല എന്തേ വന്നില്ല മാവേലി വന്നില്ല ഇന്നോ നാട്ടിൽ പൊന്നോണം കോടിയുമായച്ഛൻ പൊന്നോണത്തിന് വരുമല്ലോ കരിമുടി മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളി അണഞ്ഞല്ലോ മുറ്റം ചെത്തിവെടുപ്പാക്കണം പുത്തൻ പൂക്കളം എഴുതണം ഓണത്തപ്പനെ ഒത്ത നടുക്ക ചാണം മെഴുകിയിരുത്തേണം. ഓണവുമായി ബന്ധപ്പെട്ട 10 പഴഞ്ചൊല്ലുകളാണ്. 1. ഉണ്ടറിയണം ഓണം. 2. കാണം വിറ്റ് ഓണം ഉണ്ണേണം. 3. ഓണം കേറാമൂല. 4. മത്ത പൂത്താൽ ഓണം. 5. അത്തം വെളുത്താൽ ഓണം കറക്കും. 6. ഉള്ളതുകൊണ്ട് ഓണം പോലെ. 7. ഉറപ്പ് ഓണം കരുതും പോലെ. 8. ഓണമുണ്ടാ വയറേ ചുള പാടുകയുള്ളൂ. 9. ഓണത്തിനല്ലയോ ഓണപ്പെടുക. 10. ഓണത്തേക്കാൾ വലിയ വാവില്ല. കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഉത്രാടപ്പൂ പൊന്നിന്നുച്ചിയിൽ പൊൻവേൽ ഇത്തിരി പൊന്നുരുക്കി ഇത്തിരി പൊന്നുരുക്കി തിരുവാവണിരാവ് മനസ്സാകി നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് മാവിങ്കും പേറുന്നൊരു പൂവാലിക്കുയിലേ മാ
ചുണ്ടിൽ മലരോണപ്പാട്ട്. കടക്കണ്ണിൻ മഷിമിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിൻ്റെ സന്തോഷം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവായ റൂണിൻ്റെ സന്തോഷം. പൂങ്കോടി കസവിൽ ഊഞ്ഞാലിലാടുമ്പോൾ നിലവോടെ ഉയരുന്നു സംഗീതം സംഗീതം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തരുവാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണാലാടും വണ്ണത്തിക്കിളി, നിന്നെ കൊൽകാനായി കൊതിയോടും മാതിക്കാടും. Saki Thomas
വണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ. മുതൽ തിരുവോണം വരെ തൃക്കാക്കരയപ്പന് എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. ഒരിക്കൽ തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ ജനങ്ങൾക്ക് സാധിക്കാതെ വന്നു. തുടർന്ന് ഓരോ വീടുകളുടെയും മുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു. ഇതാണ് അത്തപ്പൂക്കളത്തിന് പിന്നിലെ ഐതിഹ്യം. അത്തം, ചിത്തിര, ചോതി എന്നീ ദിവസങ്ങളിൽ ചാണകം മെഴുകിയ നിലത്ത് തുമ്പപ്പൂ മാത്രമാണ് അലങ്കരിക്കുക. പിന്നീടുള്ള ദിവസങ്ങളിലാണ് പൂക്കളത്തിൽ മറ്റു പൂക്കൾ ഉപയോഗിക്കുന്നത്. അത്തം നാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. കൂടാതെ ചുവന്ന പൂ വിടാനും പാടില്ല. രണ്ടാം ദിവസം 2 ഇനം പൂക്കൾ, മൂന്നാം ദിവസം 3 ഇനം പൂവുകൾ എന്നിങ്ങനെ 10ാം നാൾ 10 നിര പൂ ഉപയോഗിച്ച് അത്തപ്പൂക്കളം തയ്യാറാക്കുന്നു. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനത്ത് നാളു വന്നല്ലോ, ഊനാലിട്ടല്ലോ പൊന്നൂനാലിട്ടല്ലോ, ഓണപ്പാട്ടു പാടിക്കൊണ്ടു ഊനാലാടാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. തുമ്പക്കുടങ്ങൾ കാറ്റിലുലന്നി തുമ്പികൾ ചുറ്റും പാറിപ്പറന്നി പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോറുണ്ട് ഓണമൊരുങ്ങാലോ. ഓണം എന്നത് മലയാളികൾക്ക് മധുര സ്മരണകൾ ഉണർത്തുന്ന സുന്ദര കാലമാണ്. എന്നാൽ ഇന്നത്തെ ഓണത്തെ വായ്മൂടി നിശബ്ദമായി വരവേൽക്കേണ്ട ഒരു പ്രതിസന്ധിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ധനിക ദരിദ്ര വ്യത്യാസമില്ലാതെ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഓണം ആഘോഷിക്കുന്നു. ഓണം എന്നാൽ മലയാളിക്ക് ആഘോഷത്തിന്റെയും പ്രതീക്ഷയുടെയും നാളുകളാണ്. ജാതി മത ഭേദമില്ലാതെ എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന മഹോത്സവം. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്ര രേഖകളുമുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണ നാളിൽ പ്രാധാന്യത്തോടെ നാം ആഘോഷിക്കുന്നു. മഹാബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തി എന്ന കഥയാണ് നാം എല്ലാവരും വിശ്വസിക്കുന്നത്. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ്. ഇത് ഓണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചോദ്യം 1. ഓണപ്പൂവ് എന്ന വിശേഷമുള്ള പൂവേത്? ഓണപ്പൂവ് എന്ന വിശേഷമുള്ള പൂവേത്? ഉത്തരം കാശിത്തുമ്പ. ചോദ്യം 2. ഓണത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ചക്രവർത്തി ആരാണ്? ഓണത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ചക്രവർത്തി ആരാണ്? ഉത്തരം മഹാബലി. ചോദ്യം 3. ഓണപ്പാട്ടുകൾ എന്ന കവിത ആരുടേതാണ്? ചോദ്യം 3. ഓണപ്പാട്ടുകൾ എന്ന കവിത ആരുടേതാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ചോദ്യം 4. തിരുവോണത്തിൻ്റെ തലേ ദിവസം ഏത് നാളാണ്? ചോദ്യം 4. തിരുവോണത്തിൻ്റെ തലേ ദിവസം ഏത് നാളാണ്? ഉത്തരം ഉത്രാടം. കാണും വിറ്റ് ഓണമുണ്ണണം എന്ന പഴമൊഴിയുടെ പ്രസിദ്ധി കുറഞ്ഞു കിട്ടിയതും കൊണ്ട് ഓണസദ്യ ഒരുങ്ങുന്ന കേരളീയ സമൂഹത്തിനു മുന്നിൽ ഓണസദ്യയുടെ ചട്ടവട്ടങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഈ സമയം ഞാൻ ചെലവഴിക്കുന്നു. ഒന്നാമതായി സദ്യയുടെ പകിട്ട് ഇല നിറഞ്ഞിരിക്കുന്ന വിഭവങ്ങളും അവയുടെ രുചിയുമാണ്. ഞാലിപ്പൂവിൻ്റെയോ കണ്ണവാഴയുടെയോ ലക്ഷണമൊത്ത കൂശൻ നിലയാണ് ഉത്തമം. സദ്യ അവസാനിക്കുമ്പോൾ ഇല കീറരുത് എന്നാണ് പ്രമാണവും. രണ്ടാമതായി കഴിക്കുന്ന ആളിൻ്റെ ഇടതുഭാഗത്ത് തുമ്പ് വരത്തക്ക രീതിയിൽ വേണം ഇലയിടാൻ. എടുത്തു നിന്ന് പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, മെഴുക്കുപുരട്ടി, നാരങ്ങ, മാങ്ങ, ഇഞ്ചിക്കറി എന്നിങ്ങനെ ക്രമത്തിൽ വിളമ്പി തുടങ്ങണം. തിരുവാതിര, തുമ്പിത്തുള്ളൽ, കുമ്മാട്ടിക്കളി, ഊഞ്ഞാലാട്ടം, പുലിക്കളി, ഓണത്തല്ല്, വള്ളംകളി തുടങ്ങിയ എത്രയോ കളികളാണ് ഓണക്കാലത്ത് അത്തം മുതൽ മുറ്റത്ത് തീർക്കുന്ന പൂക്കളം കണ്ണിന് സുഖം പകരുന്നവയാണ്. ഓണക്കോടി ഉടുത്തും ഓണസദ്യ ഉണ്ടും ഓണക്കളികൾ ഏർപ്പെട്ടും എല്ലാവരും ആർത്തുല്ലസിക്കുന്നു. തുമ്പികൾ പാട്ടുമായി എത്തുന്നു, നാട്ടിലും വീട്ടിലും ഓണം വന്നേയും അവളിപ്പോവുകളായിരം ഓർമ്മകൾ ആ വഴി വഴി കൂട്ട
തിരുവോണം വന്നേ ഓർമ്മതൻ പൂമണം പൂത്തു നിന്നേ ഓർമ്മതൻ പൂമണം പൂത്തു നിന്നേ തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി പാൽമഞ്ഞു കോടിയോടൊത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു ഞാൻ നിന്റെ പദസ്വരം കാതോർത്തു നിന്നു. I extend my warm wishes. May your wishes come true. Let this Onam health shower you with good health and prosperity and happiness. Have a wonderful Onam. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലു ഞാലാടും വണ്ണത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയോറും മാറിക്കാറും പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവൻ വൃന്ദാവനയിൽ തിരുവോണമേ വരികില്ലേ നീ തിരുവോണ സദ്യൊരുക്കാൻ മാറ്റേറും കോടയെടുത്ത് തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലേ നീ പൂച്ചൊരിയൂ നീ ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലു ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പച്ചിലയിലെ മഞ്ഞുവണം മാറും മുമ്പേ പൂപ്പൊലി പാട്ടുമായി ചങ്ങാതിക്കൂട്ടം പൂപ്പറിക്കാനോടുന്ന പ്രഭാതങ്ങൾ, ഓണത്തുമ്പികൾ ഊഞ്ഞാലിലാടുന്ന ഒത്തൊരുമയുടെ ഒരു ഉത്സവകാലം, ഓർമ്മകളും 1000 പൂക്കളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഓണം കേരളീയരുടെ ഉത്സവമാണ് ഓണം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഉത്സവം. അത്തം മുതൽ തിരുവോണം വരെയാണ് ഓണം ആഘോഷിക്കാറ്. ഓണത്തിന് ഒന്നിലധികം ഐതിഹ്യങ്ങളുണ്ട്. പണ്ട് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ക്കുന്നതിന് മുൻപ് തൻ്റെ പ്രജകളെ വന്ന് കാണാൻ ഓരോ വർഷത്തിലെയും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ അവസരം കൊടുക്കുകയും അതുപ്രകാരം മഹാബലി തമ്പുരാൻ ഓരോ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ അദൃശ്യനായി തൻ്റെ പ്രജകളെ വന്ന് കാണുന്നു എന്നതാണ് ഓണത്തിൻ്റെ ഒരു ഐതിഹ്യം. അത്തം 10 തിരുവോണം. ചിങ്ങം പിറക്കുന്നത് മുതൽ നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത് പൊന്നിൻ തിരുവോണ നാളിനെയാണ്. തിരുവോണ നാളിൽ ഓണക്കോടിയെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യും. കുടുംബത്തിലെ മുതിർന്ന ആളുകൾ മറ്റുള്ളവർക്ക് ഓണക്കോടി നൽകും. മഹാബലി ചക്രവർത്തിയെ കാത്തിരിക്കുന്ന ദിനം കൂടിയാണ് തിരുവോണം. ഉത്രാടം തിരുവോണം നാൾ മുതൽ 4 ദിവസം മഹാബലി ചക്രവർത്തി എല്ലാ വീടുകളിലും എത്തി തന്റെ പ്രജകളെ ക്ഷേമം കണ്ടറിയുമെന്നാണ് നമ്മുടെ വിശ്വാസം. The annual Harvest Festival of State Kerala is celebrated with great pomp and gaiety of Malayalis across the world. As per the Malayalam Onam is observed to celebrate the homecoming of great King Mahabali. Among the rituals and festivities, people eagerly look forward to the Onam Sadhya. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ നൽകുന്നു.